മാതിരി ബ്രീഡ് ചെയ്തോ എന്തോ ഇല്ല. നിനക്കൊക്കെ എന്താടാ ഒന്ന് ബ്രീഡ് ചെയ്ത് കളയടേ, മിനിമം ഒരു ഗോലത്തിനെങ്കിലും സ്പോൺ ചെയ്. ഇവന്മാര് ഒന്നും ചെയ്യുന്നില്ല, ബ്ലഡി ഫൂൾസ്. എന്നാ തിന്നു, വാരി വലിച്ച് തിന്നു. നിനക്ക് നിനക്ക് ഇനി ഞാൻ എന്ത് തരും? ഒരു 64 പൊട്ടറ്റോ. ഷുഗർ കേനാ? ഷുഗർ കേൻ അല്ല, പൊട്ടറ്റോ. ഡു യു നീഡ് പൊട്ടറ്റോ? പൊട്ടറ്റോ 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 എടു. പൊട്ടറ്റോ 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 പൊട്ടാറ്റോ. ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. എന്നാ ആദ്യമായിട്ടായിരിക്കും തീറ്റയുടെ മഴ പെയ്യുന്നത്. ഉമ്മമാർക്കൊക്കെ എത്ര ലക്ക്. അത് ലെക്റ്റാണല്ലേ അവൻ്റെ വർക്ക് സ്റ്റേഷൻ. ഈ രണ്ട് ബെഡ് ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയാണോ എന്നെനിക്കൊരു തോന്നലുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഈ പേപ്പറൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ല? നമുക്ക് പോയി കുറച്ച് പേപ്പർ ക്രാഫ്റ്റ് ചെയ്ത് മരത്തിൽ നിന്ന് കുറച്ച് ട്രേഡിംഗ് ഒക്കെ ചെയ്യാം. നമുക്ക് കിട്ടിയ ഷുഗർ കേൻ എല്ലാം കൊണ്ട് നമുക്ക് പേപ്പറാക്കാം, വിറ്റ് പേപ്പറാക്കിയെന്ന് പറയുന്ന പോലെ. ഓൾറൈറ്റ്, അപ്പോൾ നമ്മുടെ ഷുഗർ കേനൊക്കെ എടുക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. ഇത്രേ ഉള്ളൂ സന്തോഷം. നമ്മുടെ പേപ്പർ ആക്കണം ഇതെല്ലാം. ഷിഫ്റ്റ് ഡൺ. ഷിഫ്റ്റ് ഏ ആ ഓക്കെ. ഷിഫ്റ്റ് ഷിഫ്റ്റ്. ഈ ഷിഫ്റ്റ് കീ ആണ് കേട്ടോ മൈൻക്രാഫ്റ്റിലെ ഏറ്റവും നല്ല സാധനം. ഓക്കെ, നമ്മുടെ അത്യാവശ്യം കുറേ പേപ്പറുണ്ട്. സ്റ്റാക്സ് ആൻഡ് സ്റ്റാക്സ് ഓഫ് പേപ്പർ. കുറേ പാടുമായിട്ടാണ് കേട്ടോ ഇത്. കുറേ നേരം നിന്ന് ഇവിടെ നമ്മൾ. അങ്ങനെയാണ് ഇത്രയും ഷുഗർ കേൻ കിട്ടിയത്. റെയ്ഡ് തീർന്നു കേട്ടാ. വാട്ട് ദ ഹെൽ. ഓക്കെ സന്തോഷം, റെയ്ഡ് തീർന്നുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. വെരി നൈസ്. ബട്ട് എനിക്ക് ടോട്ടമോ ഫണ്ടയും കിട്ടിയില്ല. ഇതെന്തോ അവൻ ദേഷ്യം ബ്രീഡ് ചെയ്ത്. ഓക്കെ കറക്റ്റ്, നമ്മൾ വന്ന സമയത്ത് അവർ ബ്രീഡ് ചെയ്ത്. ഓക്കെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. വാട്ട് ദ ഹെൽ ബ്രോ, ഒരു പൊട്ടറ്റോ എടുത്ത് എറിയുന്നു, ബ്രീഡ് ചെയ്യുന്നു. നമുക്ക് മാറിപ്പോം പ്രൈവസി. നമുക്ക് നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വല്ലതും വന്ന് നോക്കാം. നാളെ മിക്കവാറും എപ്പിസോഡ് വരാൻ വലിയ സാധ്യതയൊന്നുമില്ല. നാളെ മിക്കവാറും റെക്കോർഡ് ചെയ്യും. അവന്മാരെ അവന്മാരുടെ പണി ചെയ്തോളും. അപ്പോൾ റെയ്ഡർ ചത്തുവോ ഇല്ലേ? ഓക്കെ, ഇപ്പോൾ അവിടെ ബ്രീഡിങ് നടക്കുന്നുണ്ട് ഇപ്പോഴും. കുറേ ഹാർട്ട്സ് ആൻഡ് ഹാർട്ട്സ്. എനിവേയ്സ്, നമുക്ക് നമ്മുടെ നെതർ പോർട്ട് ലൈറ്റ് അപ്പ് ചെയ്താലോ? ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം, കാരണം ഒന്നും ചെയ്യാതിരുന്ന ഈ എപ്പിസോഡ് വെറുതെ ആയിപ്പോ. എനിക്ക് ഒരിക്കലും എനിക്ക് വെറുതെ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് എനിക്കിഷ്ടമല്ല. വെയർ ഇസ് ദ റെയ്ഡർ? അപ്പോൾ ഈ എപ്പിസോഡിൻ്റെ തമ്പ്നെയിലും ടൈറ്റിലും റെയ്ഡർ ഗോൺ ലോസ്റ്റ്. റെയ്ഡറിനെ കാണാനില്ല. ആരെങ്കിലും കണ്ടെങ്കിൽ, ഇനി നിങ്ങൾ ആരെങ്കിലും, ഞാൻ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ റെയ്ഡറിനെ കണ്ടെങ്കിൽ താഴെ പോയി കമൻ്റ് ചെയ്യൂ റെയ്ഡറിനെ കണ്ടു കിട്ടിയെന്ന്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കമൻ്റ് ചെയ്ത് പറയൂ. ഇനി പ്രോ ടിപ്സ് ട്രിക്സ് അത് ഇത് ഇത് ഞാൻ എന്തിനാണ് ഇപ്പം അഞ്ചാറ് വട്ടം പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഫാമിംഗ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ. ദി ഓൺലി റീസൺ ഈസ് ഫാം ചെയ്യുമ്പം ഇതല്ലേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം നമ്മൾ ഇത് ഫാം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫാം ചെയ്യുന്നത് ഒരു സുഖമല്ലല്ലോ. അപ്പോൾ ആ നേരത്തെ ഒന്നില്ലെങ്കിൽ ഞാൻ വാടച്ചിരിക്കും, അല്ലെങ്കിൽ ടൈം ലാപ്സ് ഇടും, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ദാറ്റ്സ് ഓൾ വാട്ട് ഐ ഡു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് ഇപ്പോൾ ഇൻക്രീസ് ആയി കേട്ടോ. സിക്സ് ആയി, സിക്സ്. അപ്പം കുറച്ചും കൂടി സബ്സ്ക്രൈബർ കിട്ടിയാൽ എനിക്ക് ഒരു സന്തോഷവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ലൈക്കും കൊടുക്കണം. ലൈക്ക് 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 ലൈക്ക്. ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ മൊത്തത്തിൽ എത്ര വ്യൂ? ഇപ്പോൾ ഒരു 2 വ്യൂ എന്തോ ആയുള്ളൂ. ചിലപ്പം അത് ഇനി കൂടാൻ സാധ്യതയുണ്ട്. ബട്ട് എനിവേസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമുക്ക് ഓൾ നോട്ടിഫിക്കേഷൻ ഇടൂ. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. വേറെ ആർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ അതിൽ അത്യാവശ്യം ഈ സാധനമുണ്ട്. എൻ്റെ പേരെന്തുവായിരുന്നു? സീഡ്. ഓക്കെ, ഈ സംഭവം ഇൻവെൻട്രി സോർട്ട് ചെയ്യണം. ഒരു പിസ്റ്റൺ ഇവിടെ ഉണ്ട്. നോ പ്രോബ്ലം, വി വിൽ സീ ടു ദാറ്റ്. ഇപ്പം ബ്രീഡ് ആയടേ. ഇപ്പം ഹാർട്ടൊന്നും വരുന്നില്ല പ്രത്യേകിച്ച്. ഒരു ബെഡ് ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. ഇപ്പം അതിന് വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. കിടന്നു ഉറങ്ങിയ അവന്മാർ. ഇപ്പം അവന്മാർ ബ്രീഡ് ചെയ്യത്തില്ലെന്നാണ്. ദാറ്റ് ഈസ് നോട്ട് സോ മച്ച് ഗുഡ്.
ഓക്കെ, ഉറങ്ങാനുള്ള സമയമായി, രാത്രിയായി. ഓക്കെ, ഒരു 2 ദിവസത്തെ കളിയായി. 2 ദിവസം കൊണ്ട് നമ്മൾ ഒന്നും ചെയ്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, ഒരു കുതിരയെ ഉണ്ടാക്കിയല്ല, കുതിരയെ പിടിച്ച്. ഓക്കെ, നമുക്ക് കുറച്ച് നേരം നിൽക്കാം. ഓക്കെ, രാവിലെയായി. നമുക്ക് നേരെ എവിടെ പോവാം? നമ്മുടെ ചിക്കൻ ഫാം നോക്കിയിട്ട് കുറേ നാളായി ചേട്ടാ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒരു 2 കോഴികളുണ്ടോ? അപ്പോൾ ഇവർ എത്ര മുട്ട ഇട്ട് തകർത്തോ എന്തോ. ഷേ, ഒരു സ്റ്റാക്ക് മുട്ട, വെരി നൈസ്. അപ്പോൾ അതൊക്കെ അതിനകത്ത് ഇരുന്നോട്ട്, അതൊക്കെ പിന്നെ വന്നെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അമ്മമാർക്ക് കുറച്ചും കൂടി പൊട്ടറ്റ കൊണ്ട് കൊടുക്കുക. കാരണം പൊട്ടറ്റയുടെ ചാകരയാണ് ചാകര. അപ്പം നിങ്ങളിൽ എത്ര പേർക്ക് പൊട്ടറ്റ ഇഷ്ടമാണെന്നും കൂടി പോയി കമൻറ്റ് ചെയ്യും. ഓക്കെ, വേറൊന്നും എനിക്ക് പറയാനില്ല. കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ടാസ്ക് ഒന്നും ഞാൻ തരുന്നില്ല. കാരണം എത്ര ടാസ്ക് തന്നാലും ആരും ഒന്നും പറയുന്നില്ല. ആവറേജ് വ്യൂ ഡ്യൂറേഷൻ 0.49 സെക്കൻഡ്സ്. എന്നുവെച്ചാൽ എൻ്റെ വീഡിയോ 49 സെക്കൻഡൊക്കെ ആരെങ്കിലും കാണുന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇത്രയും നേരം കണ്ടെങ്കിൽ, ഇപ്പം എത്ര മണിക്കായി? 26. പോയി #26 എന്ന് കമൻറ്റ് ചെയ്യൂ. ഇപ്പം സ്ക്രീനിലൊന്നും ഇത് വരുന്നില്ല. കാരണം 5-6 വട്ടം ഞാൻ സ്ക്രീനിൽ അതൊക്കെ വരുത്തിയിട്ടും ആരും കമൻ്റ് ഒന്നും ചെയ്തില്ല. നമുക്ക് നേരെ പോയി നമ്മുടെ വില്ലേജറിന് ഉള്ള പൊട്ടറ്റോയിൽ ഇട്ട് കൊടുക്കാം. അമ്മമാർ ബ്രീഡ് ചെയ്യത്തതാണ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം. കാരണം ഞാൻ ഇത്രയും പൊട്ടറ്റോ കൊടുത്തു അമ്മമാർക്ക്, എന്നിട്ട് സ്റ്റാക്സ് ആൻഡ് സ്റ്റാക്സ് ഓഫ് പൊട്ടറ്റോ കൊടുത്തിട്ടും ഇന്നെങ്ങാനും വല്ലതും നടക്കുമോ? മിസ്റ്റർ മിസ്റ്റർ ബട്ട്ലർ, എൻ്റെ പേരെന്തുമായിരുന്നു? പിന്നെ പേരൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഇവർക്ക് പേരിടണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയൂ. ഓക്കെ, ഡൺ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ പൊട്ടറ്റോ. ഇമാർ എന്തിനാണോ ഇത് പൊട്ടറ്റോടെ പുറകെ നടക്കുന്നത്? ഞാൻ വിചാരിച്ച് ക്യാരറ്റ് ആയിരിക്കും ഇമാർക്ക് ഇഷ്ടമാണ്. എടാ ഓടിയറാ, 2 എണ്ണം 2 എണ്ണം ഓട്. ഓ, അത്യാഗ്രഹി. മറ്റവന് കൊടുക്കുന്നതും കൂടി അവൻ തിന്നും. ഇപ്പം നമ്മുടെ ഹെൽത്ത് ബാർ കട്ടാക്കി കുറഞ്ഞ്, ഐ ഡോണ്ട് നോ വൈ. എന്നിട്ടും ഇമാരൊന്നും ബ്രീഡ് ചെയ്യുന്നില്ലെന്ന്. നീ പോടെ, എനിക്കൊന്നും വയ്യ. അമ്മാർ ബ്രീഡും ചെയ്യത്തില്ല, ഒരു കോപ്പും ചെയ്യത്തില്ല. എങ്കിലും നമ്മുടെ റെയ്ഡർ എവിടെ പോയി? റെയ്ഡ് തീരുകയും ചെയ്തു അതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ കുറേ നേരമായിട്ട് റെയ്ഡറിന് ഒരു റെസ്പോൺസ് കൊടുക്കാത്തതുകൊണ്ടാണോ? അവിടെ പോടാ പന്നി, ഐ ഡോണ്ട് നോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബേസിൽ എന്തെങ്കിലും ഒരു ബിൽഡൊക്കെ കൊടുക്കണ്ടേ? ഓ, അവ മറ്റേ ഒരു എക്സ്ട്രാ ബെഡ് ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ? നമ്മൾ ഒരു ബെഡും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരുമോ? അത്യാവശ്യം വൂള് കാണണമല്ലോ നമ്മുടെ കയ്യിൽ. വിൽ ഗോ ആൻഡ് സീ ടു ദാറ്റ്. അത് ഇനി എൻ്റെ ബെഡ് ഇട്ട് കൊടുക്കണോ അമ്മമാർക്കൊക്കെ? വേണ്ട വേണ്ട, അത് അമ്മാൻ്റെ വീട്. സോ വേർ ഇസ് വൂൾ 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 വൂൾ? നമ്മൾ കുറേ വൂളില്ലേ നമ്മുടെ കയ്യിൽ? ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. എവിടെയാണ് വൂള്? ഓ, നമ്മുടെ കയ്യിൽ വൈറ്റ് വൂൾ ഉണ്ട്. നമുക്ക് വേണ്ടത് ഇത്രയും മതിയാവില്ലേ? കറക്റ്റ് 3 തന്നെ വന്നു. സന്തോഷം. അപ്പോൾ നമുക്കൊരു വൈറ്റ് ബെഡ് ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് അമ്മമാർക്ക് കൊണ്ട് അവിടെ ഇട്ട് കൊടുക്കാം. കാരണം ഒന്നുമല്ലെങ്കിലും നമ്മുടെ പോപ്പുലേഷൻ നമുക്ക് ഇൻക്രീസ് ചെയ്യണമല്ലോ. ഇപ്പം ഒരു വട്ടം കൂടി നമ്മൾ ട്രൈ ചെയ്യും മാരെ ബ്രീഡ് ചെയ്യിക്കാൻ. ആരെന്നിട്ടും ബ്രീഡായില്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. 5-6 ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് നോക്കാം. സെർവർ സേവ്ഡ് ദ ഗെയിം. റൈറ്റ്, നമ്മളെ സ്റ്റാക്സ് ഓഫ് പൊട്ടറ്റോ ഉണ്ട്. നമ്മൾ കുറച്ച് ബ്രെഡ് ഇട്ടിട്ട്, ബ്രെഡ് അല്ലല്ലോ, ബെഡ്, ഒരു ബെഡ് ഇട്ടിട്ട്. ഓക്കെ, ഡേയ്, ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. പെട്ടെന്നൊരു കുട്ടി ഉണ്ടാക്ക്, ഓ നിങ്ങളുടെ പണിയാണത്. പെട്ടെന്ന് ബ്രീഡ് ചെയ്തില്ലെങ്കിൽ നോക്കിയോ, 2 ദിനം ഞാൻ കൊല്ലു. ഓൾറൈറ്റ്, ഇവിടെ ടോർച്ച് വെച്ചേക്കാം. എപ്പോൾ വേണോ വേറൊരു റെയ്ഡ് ഉണ്ടാകും. ഇതെന്തിനാണ് ഞാൻ ഇവിടെ വച്ചിരിക്കുന്നത്? ഐ ഡോണ്ട് നോ. ഇതുവരെ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ എനിക്ക് സമയമായില്ലേ? നമുക്ക് വെയിറ്റ് എ മിനിറ്റ്. ഇവിടെ ഒരു ചെറിയ സ്റ്റെയർ കേസും കൂടി ഉണ്ടാക്കാം, ഒരു ടെറസ്. അപ്പോൾ ഇതുവരെ ആയിരിക്കും കേട്ടോ ഇനി നമ്മുടെ എൻട്രൻസ്. നമുക്ക് പൊട്ടറ്റോ വേണോ? പൊട്ടറ്റോ എന്തായാലും നമുക്ക് അവരെ ഒന്ന് കുറച്ച് സഹായിക്കാം. വേരസ പൊട്ടറ്റോ 64 തറയിൽ വീണ ഇല്ലല്ല. ഏ, ഐ ഗോട്ട് സ്പാംഡ്. പൊട്ടറ്റോ എവിടെ? പൊട്ടറ്റോ എവിടെടാ? നീ തിന്നാ ബ്ലഡി ഫൂൾ. 2 പൊട്ടറ്റോ 3 പൊട്ടറ്റോ അവിടെ. ഏട് ഏട്, പെട്ടെന്ന് തിന്നു, പെട്ടെന്ന് തിന്നു, അല്ലെങ്കിൽ ഇവയെല്ലാം എടുത്തോണ്ട് പോകും. ഈറ്റ് ചീറ്റ് ചീറ്റ് ഇറ്റ്. അവിടെ പോ, അവിടെ പോ. യാ, യു ഹാവ് ടു. തിന്ന് തിന്ന് തിന്ന്, നീ അങ്ങ് തിന്ന് തൊല, തടിച്ച് കൊഴുക്ക്. ഉണ്ടോ? രണ്ടും ഒരു മൂലയിൽ പോയി നിന്നിട്ടുണ്ട്.
എന്ത് നടക്കുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. ഇതെടുക്കട്ടെ. ഓക്കെ, ഇവിടെ നമുക്ക് ഗ്ലാസ് വെക്കാം കേട്ടോ, ഈ ടോർച്ചൊക്കെ മാറ്റിയിട്ട്. ഓൾറൈറ്റ്, അങ്ങ് നേരെ മുകളിലോട്ട് പോകാം. ഓക്കെ, ഡൺ. ഇപ്പം അതിന് ഒറ്റ ലുക്കില്ല. നേരത്തെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയായിരുന്നു, ഇപ്പം അതുമില്ല. അപ്പം വീഡിയോ ഞാൻ ഇപ്പം 30 മിനിറ്റായി റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടാ. സോ ലെറ്റ്സ് ഈ നമ്മുടെ സ്റ്റോൺ പിക്കാക്സ് വെച്ചാല എന്ത് കിട്ടും? എഫിഷ്യൻസി 1, അൺബ്രേക്കിംഗ് മറ്റേത് മറിച്ചത് 1. ഇത് അൺബ്രേക്കിംഗ്, എഫിഷ്യൻസി 2. നമ്മൾ അങ്ങോട്ട് ഇവിടെ ട്രേഡ് ചെയ്യാൻ മറന്നുപോയി. ഞാൻ എന്തിന് പോകുന്നു, എന്ത് ചെയ്തിട്ട് വരുന്നു? ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറേ ഹാർട്ട് പറന്നുകൊണ്ടാണ് പോടാ. ഓനോ മര്യാദക്ക് ആത്ത് കറിക്കോ, പറഞ്ഞേനെ ആത്ത് കറ പൊട്ടിച്ച് പോടാ. ഉണ്ടാ, ഇതുകൊണ്ടായിരുന്നു ഞാൻ അത് വെക്കാത്തല്ലേ. ഞാനാണെങ്കിൽ അത് മറന്നും പോയി. ഇപ്പം എല്ലാം ഞാൻ ചാടിപ്പോയാ. ഓക്കെ, ഒരു ബുക്ക് ഷെൽഫിന് 9 ഡയമണ്ട് അല്ലേ, അപ്പോൾ നമുക്കത് ഇൻക്രീസ് ചെയ്യാം. നമുക്ക് ആദ്യം കുറച്ച് ഡയമണ്ട്, 9 ഡയമണ്ട് ഒരു ബുക്ക് ഷെൽഫിന്. ഇവിടെ എന്താടാ നീ? ഓക്കെ, കൺട്രോളാണ് ഞാൻ മക്കത്ത്. ഓക്കെ, 6 ഡയമണ്ട്, 8 ഡയമണ്ട്, കുറേ ഡയമണ്ട് കിട്ടുന്നുണ്ട് ഇവനിന്ന്. നോവീസ് ഇതുവരെ എന്ത് ഇവന് അപ്ഗ്രേഡ് ആവാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിവേസ് ഓക്കെ, അവൻ്റെ കയ്യിൽ മുഴുവൻ എമറൽഡ്. ഇവനി എനിക്കിത് തരത്തില്ല. അവൻ 25 ആക്കി കേട്ടോ അത്. എനിവേസ് നമ്മൾ വാങ്ങിക്കും, കാരണം എനിക്ക് വേറെ പണിയില്ല. ഇന്ന് നമ്മൾ ട്രേഡ് ചെയ്ത് മറിച്ച് ഈസൊക്കെ നമുക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ കേട്ടോ. റെസ്പിറേഷനും അതും ഇതും എല്ലാം വാങ്ങിക്കാം. ബട്ട് അതിനുവേണ്ടി ഒരു സംഭവം വേണമല്ലോ, അതിൻ്റെ പേരെന്ത് വരുന്ന ആൻവിൽ. നമ്മൾ അതില്ല, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വാങ്ങിക്കാത്തത്. ഇതിവൻ ഓക്കെ, നമ്മുടെ സംഭവം കഴിഞ്ഞു, 7 എണ്ണേ ഉള്ളൂ മിച്ചം. ഓക്കെ, എവറിത്തിങ് ഇസ് ഡൺ. എനിക്ക് ബുക്ക് ഷെൽഫ് വരുമല്ലോ അല്ലേ. ബുക്ക് ഷെൽഫ് 1, 2, 3, ഒരു 3 ബുക്ക് ഷെൽഫും കൊണ്ട് പോവാണ്. അവനത് വെട്ടി കുറച്ച് 8 ആക്കി. ഇതേത് ബുക്ക്? സിൽക്ക് ടച്ച്. വാവ്, എനിക്ക് സിൽക്ക് ടച്ച് തരുവടാ. സിൽക്ക് ടച്ചിന് എത്ര? സിൽക്ക് ടച്ച് ഓക്കെ, ഇനി എത്ര ഇത്? 7 ബുക്ക് മാത്രം മതിയാ. 12 ഡയമണ്ട് വേണ്ട അവന്. സന്തോഷമടാ, സന്തോഷം. ഞാൻ ദാ വരുന്നു, മക്കളവിടെ നില്ല്. എൻ്റെ പശുവിനെ എല്ലാം വെട്ടിക്കൊല്ലി. അപ്പോൾ അവനെനിക്ക് സിൽക്ക് ടച്ച് തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇപ്പോൾ സിൽക്ക് ടച്ച് എൻചാൻമെൻറ്റ് കിട്ടി, ബട്ട് ഒരു ആൻവിൽ കിട്ടിയില്ല. അപ്പോൾ ആൻവിലിന് വേണ്ടി എന്താണ് വേണ്ടത്? സിമ്പിൾ, ഫുൾ ട്രേഡിങ് അത് ഇത് മറ്റത് മറിച്ചത് എല്ലാം നമ്മൾ ഒരു എപ്പിസോഡിൽ തീർത്തു കേട്ടാ. ലെറ്റ് സെർച്ച് ഹിയർ, ANVIL, ആൻവിൽ. ആൻവിൽ ഇല്ലേ? ആൻവിൽ എവിടെയടേ? ഡയമണ്ട് ബ്ലോക്ക്, എമറൽഡ് ബ്ലോക്ക്, വേർ ഇസ് ആൻവിൽ? ഓ സന്തോഷം. അപ്പോൾ അവന്മാർ എനിക്ക് ആൻവിൽ തരത്തില്ലെന്നാണോ? എനിക്കെന്തായാലും എൻചാൻമെൻറ്റ് വേണം, എനിക്കെൻ്റെ എൻചാൻമെൻറ്റ് കിട്ടിയേ പറ്റൂ. നമ്മളതിൽ 13 ഇതുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് താൽക്കാലികമായി നമ്മളിത് യൂസ് ചെയ്യുന്നില്ല. ഷിഫ്റ്റ്, ടിഡിങ് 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 ടിഡിങ്, ഒരു ബ്ലോക്ക് ഓഫ് അയൺ. ഓക്കെ, ഇനിയെങ്കിലും ആൻവിൽ? ഹോപ്പർ, പിസ്റ്റൺ, ഡ്രോപ്പർ, ഡിസ്പെൻസർ, ഒരു ബോ, റെഡ് സ്റ്റോൺ. ഇത്രയും മതിയല്ലേ ഡിസ്പെൻസറിന്? നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യുക. ഫുൾ റെഡ് സ്റ്റോൺ സംഭവമാണ്. നമ്മൾ ആൻവിൽ ഇതുവരെ നമുക്ക് കണ്ടില്ലല്ലോ. വെയർ ഇസ് ദ ആൻവിൽ? ആൻവിൽ കാണാനില്ല. എത്രയോ ബ്ലോക്ക് ഓഫ് ഇത് വേണമായിരുന്നു, അയൺ വേണം എന്നാണ് ഞാൻ അറിഞ്ഞത്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ANVI ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്തിട്ട് ANVI. വെരി നൈസ്. അപ്പം നമ്മുടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഓക്കെ. ഇപ്പോഴാണ് ആൻവിലിൻ്റെ റെസിപ്പി അൺലോക്ക് ആയത്. വെരി ഗുഡ്. സോ ഇത് പോട്ട്. ആൻവിൽ എവിടെ? ആൻവിൽ, ആൻവിൽ ഓക്കെ, ഇതുകൊണ്ട് ഇതാണ്ട് കിടക്കുന്ന ആൻവിൽ. 3 അയണിങ്കട്ടും 3 ബ്ലോക്ക് ഓഫ് അയണും. ഓക്കെ, നമ്മുടെ 3 അയണിങ്കട്ടുണ്ട്, ബ്ലോക്ക് ഓഫ് അയൺ ഒന്നേ ഉള്ളൂ. സന്തോഷം. ഇപ്പം സിൽക്ക് ടച്ച് കിട്ടാൻ ഇച്ചിരി മെനക്കേടാണ്. കൂടാതെ അതിനുവേണ്ടി ഒരു പിക്കും വേണം. അപ്പം അതിനെല്ലാം കൂടി സംഭവം നമ്മുടെ കയ്യിലില്ല. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്താലാ വേണ്ട. നമുക്ക് ഒരു വട്ടം കൂടി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുറച്ച് കുറച്ചും കൂടി ട്രേഡിങ്. വിൽ ഡു സം മോർ ട്രേഡിങ് വിത്ത് ദം.
നമ്മുടെ എൻചാൻമെന്റിന്റെ സംഭവമൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്, ബട്ട് ഇത്രയും നേരമായിട്ട് നമ്മളൊരു എക്സ് പി ഫാം ക്രിയേറ്റ് ചെയ്തില്ലെന്ന് പറയുമ്പം സീരിയസ്ലി അത് ശരിയായില്ല. അപ്പം മിക്കവാറും നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ എപ്പിസോഡിൽ നമ്മളൊരു എക്സ് പി ഫാം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വി വിൽ ബി ക്രിയേറ്റിംഗ് ആൻ എക്സ് പി ഫാം നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ എപ്പിസോഡ്. നാളെ മിക്കവാറും എപ്പിസോഡ് വരാൻ വലിയ ചാൻസ് ഒന്നും ഇല്ല. എനിവേസ് നമുക്കത് നോക്കാം. ഏകദേശം അരമണിക്കൂറായി കേട്ടോ ഈ എപ്പിസോഡ് റെക്കോർഡ് ചെയ്ത്. ഒരു ശല്യം ഇല്ലാത്തതുകൊണ്ട് സന്തോഷമായിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാം. ഇനി ഇപ്പം ഞാൻ അറിഞ്ഞെന്ന് അല്ല, ഇപ്പോഴായിരിക്കും ഞാൻ അറിയുന്നത് എൻ്റെ വോയിസ് നേരെ റെക്കോർഡായില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു അരമണിക്കൂർ ഞാൻ എന്തെങ്കിലും വേറെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം ഞാൻ ഇപ്പം പറയുന്നതല്ല പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ പറയുന്നത്. അതാണ് എൻ്റെ പ്രത്യേകത. താൽക്കാലികമായുള്ള ഷുഗർ കേനൊക്കെ നമ്മളെടുത്ത് നമുക്കൊന്ന് കിടന്ന് ഉറങ്ങി അമ്മാർ ബ്രീഡായോ നോക്കി ഇട്ട് വരാം. ഇതല്ലേ പിക്ക് ബ്ലോക്ക്? യെപ്. ഡൺ. ഓക്കെ, താൽക്കാലികമായി ഇത്രയൊക്കെ മതി. രാവിലെ എണീച്ച് നോക്കുമ്പോൾ വീണ്ടും എല്ലാ ഷുഗർ കേനും വളർന്ന് കാണും. അപ്പോൾ മിക്കവാറും ഇവിടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ സോംബി വരാൻ സാധ്യതയുണ്ട്. ഗോലം സ്പോൺ ചെയ്യണമെങ്കിൽ പറഞ്ഞപോലെ മൂന്ന് വില്ലേജർ വേണം അല്ലേ? നമുക്ക് നാളെ മിക്കവാറും അതിനുള്ള എന്തെങ്കിലുമൊക്കെ ആയി കാണും. അത് നമുക്കറിഞ്ഞൂടാ. ഇനി നമ്മൾ ഈ സെർവറിൽ നിന്ന് ലോഗൗട്ട് ചെയ്താലോ അവന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്യോ എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ഇത് താൽക്കാലികമായി പോട്ട്. ഷിഫ്റ്റ് പേപ്പർ, നമ്മളിതിൽ എത്ര പേപ്പറുണ്ട്? 64. ഒരു സ്റ്റാക്ക് ഓഫ് പേപ്പറുണ്ട്. അതൊന്നും പോരാതാ, വീണ്ടും ഷുഗർ കേൻ വളർന്ന്. സീരിയസ്ലി, അപ്പോൾ ഈ എപ്പിസോഡ് മുഴുവൻ ഇത് മാത്രമേ ഉള്ളതെന്ന് ചോദിക്കണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ കൂടെ ഉണ്ട്. കാരണം നമ്മൾ ഈ എപ്പിസോഡിൽ മുഴുവൻ മൈനിങ്ങും, മൈനിങ് അല്ല ഫാമിങ്ങും, അയൺ മൈനിങ്ങും, റൈഡറിനെ തപ്പലും, ട്രേഡിങ്ങും എന്തൊക്കെയാണ് ഒരു എപ്പിസോഡ് നടന്നതല്ലേ. ഇത് ഏകദേശം 37 മിനിറ്റ് ആയി കേട്ടോ ഈ എപ്പിസോഡ്. ഇത് മിക്കവാറും ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരും, കാരണം പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും നടന്നില്ല. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്യും, മിക്കവാറും കുറേ കട്ട് ചെയ്ത് കളയും ഞാൻ. എങ്കിലും ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, അത് ഞാൻ എന്തായാലും കട്ട് ചെയ്യില്ല, കാരണം എനിക്ക് നിങ്ങൾ അറിയിക്കണമല്ലോ ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞെന്ന്. മിക്കവാറും കുറേയൊക്കെ ടൈം ലാപ്സ് ഇരും. അപ്പോൾ ഒരു കൊക്കോ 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 എന്നായിരിക്കും ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നത്. യെപ്. ഇപ്പം എനിക്കൊരു ധാരണയില്ല ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു. 30 മിനിറ്റിലൊരു എപ്പിസോഡ് എന്തായാലും ഞാൻ ഇടാൻ പോകുന്നില്ല, കാരണം അത് വെറുതെ ആയിത്തീരും, അതെനിക്കറിയാം. എന്തായാലും എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ ഓൾമോസ്റ്റ് 49 സെക്കൻഡ്സ് എന്താണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ അരമണിക്കൂർ എപ്പിസോഡ് ഇന്ന് വലിയ കാര്യമൊന്നുമില്ല. ആദ്യം ഈ ഇങ്ങനെ ചെറിയ ചെറിയ എപ്പിസോഡൊക്കെ ഇട്ടൊരു ക്ലച്ച് പിടിച്ച് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് വലിയ വലിയ എപ്പിസോഡ് ഇടാം. ഓൾറൈറ്റ് ഓൾറൈറ്റ്. അത് പോയി, അത് പോയി, അതും പോയി, അത് പോയി. ഇങ്ങനെ നിന്നാൽ മതി. ഇങ്ങനെ തന്നെ ഞാൻ കുറേ നേരം നിന്നാണ് അത്യാവശ്യം കുറേ സംഭവങ്ങളൊക്കെ ചെയ്തത്. സംഭവം എന്ന് വെച്ചാൽ എന്തുമായിരുന്നു ഞാൻ ചെയ്തത്? ഇങ്ങനെ കുറേ കുറച്ച് നേരം നിന്നാൽ മതി. ഇങ്ങനെ തന്നെ ഏകദേശം ഒരു 10 മിനിറ്റ് എന്തോ നിന്ന് തന്നെ ഞാൻ ഓൾമോസ്റ്റ് 12 ഡയമണ്ട്സ്, ഡയമണ്ട്സ് അല്ലേ, എമറൽഡ്. ഓക്കെ, ഡയമണ്ട് കിട്ടാൻ വലിയ വഴിയൊന്നുമില്ല. എമറൽഡ് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയത്, അതായി. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നാൽ മതി, അതതിൻ്റെ പണി ചെയ്തോളും. കുറച്ച് പൊട്ടറ്റം കൂടി കൊണ്ടുപോയാലോ? യാ, ഓൾറൈറ്റ്. അപ്പം ഈ ഇടയ്ക്ക് ഇച്ചിരി നേരം മുമ്പ് ഞാനൊന്നും പറഞ്ഞില്ല, അതെനിക്കും അറിയാം. കാരണം പറഞ്ഞു പറഞ്ഞ് ഞാനും അടുത്ത് നിങ്ങളും അടുത്ത് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾറൈറ്റ്. നമുക്ക് അത്യാവശ്യം ഷുഗർ കേൻ കിട്ടിയിട്ടുണ്ട്. ഷിഫ്റ്റ് പേപ്പർ. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി കേട്ടോ അവന്മാർക്കൊക്കെ ട്രേഡിങ്ങും കോപ്പും. അവന്മാരെ ഒന്നുമില്ലെങ്കിൽ ബ്രീഡ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു തരണം. അവന്മാർ രണ്ടും ചെയ്യത്തില്ലെന്ന് വിചാരിച്ചാൽ വാട്ട് ക്യാൻ ഐ ഡു? ഓ, വീടണ്ടില്ലെന്ന് വിചാരിച്ച് വന്നതിനാണ്. ഓ, അവന്മാർ വന്നപ്പോൾ തന്നെ എമറൽഡ് കാണിച്ചെന്നെ മയക്കി. ഒരു സിൽക്ക് ടച്ച് വാങ്ങിച്ചാലോ? താൽക്കാലികമായി വേണ്ട.
ഈ നമുക്ക് സിൽക്ക് ടച്ച് വാങ്ങിക്കാന്നേ ഉള്ളൂ. അതിന് എമറൽഡ് ഞാൻ കൊടുക്കണോ? എമറൽഡ് ഇല്ല. അപ്പോൾ 8 ബുക്ക് വേണമെങ്കിൽ ഞാൻ തരും. ഓക്കെ, 1 ബുക്കും എമറൽഡും കൊടുത്താൽ അവനെനിക്ക് സിൽക്ക് ടച്ച് തരാൻ റെഡിയാണല്ലേ? ഇത്രയും മതി ഇവൻ്റെ. ഇനി ഇവന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഏത് ബുക്കടെ ഇത്? റെസ്പിറേഷനും ഫയർ പ്രൊട്ടക്ഷനും. ഐ ഡോണ്ട് വാണ്ട് ദാറ്റ് ബ്രോ, സീരിയസ്ലി. അവൻ 3 ബുക്ക് എടുക്കുന്ന റെസ്പിറേഷന്. ദാറ്റ് ഈസ് നോട്ട് ടു മച്ച് ഫെയർ. നിൻ്റെ തോ ആ കൂട്ടുകാരൻ എനിക്ക് സിൽക്ക് ടച്ച് തരാൻ റെഡിയാണ്. അവൻ്റെ റെസ്പിറേഷൻ ഒന്നില്ലെങ്കിൽ റെസ്പിറേഷൻ 3 അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് 3 ബുക്ക് തരും ഉറപ്പ്. പിന്നെ നമ്മൾ ഇവന് പൊട്ടറ്റോ കൊടുക്കാൻ മറന്നു കേട്ടാ. ക്യൂ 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 ഡൺ.